அப்போக்கிட்ட ஒரு ஒரு பெரிய பாசிட்டிவ் என்னன்னா எந்த விஷயம் வேணா பேசலாம். ஒரு ஆம்பளை பார்த்துட்டு நான் இருந்தேன்னா ஒரு ஆம்பளை பார்த்தேன் ரொம்ப அழகா இருந்துச்சு அது பேசலாம். யாரை பத்தி வேணாலும் பேசலாம். அதே மாதிரி அப்போ எங்கிட்ட வந்து அப்போ எங்கிட்ட அப்படி பேசுறது கிடையாது. ஏன்னா அப்போ யாரையும் பார்க்க மாட்டாங்க. ഞാൻ പാക്കാറുണ്ട്, പക്ഷെ നീ ഉള്ളപ്പോ ഞാൻ പാക്കാറില്ല. സത്യം ഞാൻ പാക്കാറുണ്ട്, കള്ളം പറയാൻ പാടില്ല. ഞാൻ പാക്കാറുണ്ട്, പക്ഷെ കല്യാണത്തിന് മുന്നേ പാക്കുന്ന മാതിരി ഇപ്പൊ പാക്കലില്ല. അത് കറക്റ്റാണ്. അവൻ പാക്കാറുണ്ടെന്ന് അവൻ വേറെ പെണ്ണുങ്ങളെ പാക്കൂന്ന് കാഷ്വൽ ആയിട്ടുള്ള വാക്കലാണ്. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള നോക്കൊന്നുമില്ല. കല്യാണത്തിന് മുന്നേ ഇപ്പൊ കല്യാണത്തിന് മുന്നേ നമ്മൾ കാണുന്ന നോക്കുന്നത് എങ്ങനെയായിരിക്കും, പക്ഷെ കല്യാണത്തിന് ശേഷം നോക്കുക അത് கல்யாணத்துக்கு முன்னாடி ஃபுல் ஸ்கேன் பண்ணி பார்க்க சொல்றியா? കല്യാണത്തിന് മുന്നേ എല്ലാരും ഇങ്ങനെ നോക്കും. ആ സ്കാനിങ് മാതിരി അങ്ങനെ സ്കാനിങ് ഒന്നും ഇല്ല. നോർമൽ ആയിട്ട് നമുക്ക് ഒരു കുറച്ച് കാണാൻ സുന്ദരിയായിട്ടുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നോക്കും. പക്ഷെ കല്യാണത്തിന് ശേഷം നമ്മള് ജസ്റ്റ് നോക്കിട്ട് പോകും. അത് നോർമൽ കാഷ്വൽ. கல்யாணத்துக்கு முன்னாடி அழகான பொண்ணுங்களை பார்த்தாங்கன்னா இப்படி அப்படி ஒரு பார்த்து பார்க்கும். கல்யாணத்துக்கு அப்புறம் பார்த்தா ஐயோ பொண்டாட்டி பக்கத்துல இருக்கே பார்க்க முடியாது அப்படி இப்படி இப்படி പൊണ്ടാട്ടി പക്കത്തിൽ ഇല്ലല്ലോ അങ്ങനെ നോക്കില്ല. അത് നമ്മളങ്ങനെ മനസ്സിൽ നമ്മൾ കല്യാണം കഴിച്ചു അങ്ങനെ ഒരു മൈൻഡ്. கல்யாணம் அது சொல்ல பாத்தியா, நம்ம கல்யாணம் கழிச்சு அதனால பார்க்க கூடாது அப்படி அப்படி இல்லை. அதை விட அழகான பொண்டாட்டி என்னோட வீட்டுல இருக்கு அதனால நான் இருக்கு இந்த பொண்ணை பார்க்கணும் அப்படிதான் பார்க்கணும், அப்படிதான் யோசிக்கணும். ചില സമയത്ത് അങ്ങനെ ചിന്തിക്കും, എന്റെ അച്ഛൻ സൂപ്പർ സോപ്പ് പോടാതെ വീഡിയോ ഓഫ് ആയിട്ട് ഇருக்கு.